ഹായ് എല്ലാവർക്കും നമസ്കാരം. ഐഷൂസ് ടൈം കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല നാടൻ ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ വീട്ടിൽ ആര് ഗസ്റ്റ് വന്ന് പോകുമ്പോഴും നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി എല്ലാവരും പോകുമ്പോൾ റെസിപ്പി ചോദിച്ചിട്ടാണ് പോലെ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കൂട്ടാണ്. അപ്പോൾ ഞാനിവിടെ 1/2 കിലോൻ്റെ അളവ് വെച്ച് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 4 പച്ചമുളക്, 12 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം തക്കാളി, അതായത് ഒരു അര കഷ്ണത്തിനേക്കാൾ ചെറിയ കഷ്ണം തക്കാളിയാണ് എടുത്തത്. പിന്നെ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം എന്ന് പറയും, അതൊരു 1/2 സ്പൂണ്, 1/2 ടീസ്പൂണാണ് കേട്ടോ എടുത്തത്. പിന്നെ കുറച്ച് മല്ലിയില, ചെറിയ കഷ്ണം ചെറുനാരങ്ങ, അതേമാതിരി ഇഞ്ചി അത്യാവശ്യം വലുപ്പമുള്ളത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചീൻ്റെ കഷ്ണമാണ് എടുത്തത്. കുറച്ച് കറിയില, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സീൻ്റെ ജാറൊന്നെടുക്കാം. അതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ ഒഴികെ ബാക്കി പ്ലേറ്റിലെടുത്ത് ചെല്ലും ഇട്ട് കൊടുക്കണം. അതായത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, അതേപോലെ തക്കാളിയും പെരിഞ്ജീരകവും, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പ്ലേറ്റിൽ എടുത്ത് വെച്ചത്. അത് ഫുള്ള് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്നും കൂടി പോരുത് കേട്ടോ, പിന്നെ പുളിയായി പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ചെറിയ കഷ്ണം തക്കാളി എടുത്താൽ മതി. ഞാൻ പറഞ്ഞ മാതിരി 1/2 കിലോൻ്റെ അളവ് വെച്ചിട്ടാണ് ഞാനിവിടെ പറഞ്ഞത് ചിക്കൻ്റെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും മാറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ എല്ലാം ജാറിലിട്ടിട്ട് ഒന്ന് തിരിച്ചെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 സ്പൂണാണ് ചേർക്കുന്നത്. 1 സ്പൂണ് മുളക് പൊടി, അതേപോലെ ഒരു 1/2 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് വലിയ സ്പൂണാണ് എടുത്തത്, ടീസ്പൂണല്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. മുളക് നമ്മൾ ഓൾറെഡി 4 ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 സ്പൂണും കൂടി മുളക് പൊടി ചേർത്തത്. ഓക്കെ, ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ 1/2 കിലോ ചിക്കനുള്ള ഉപ്പ് ഇപ്പോഴാണ് ഇതിൽ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള ഉപ്പും ചേർക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചിക്കനിൽ പുരട്ടുമ്പം ആ ചിക്കനിൽ എന്താ പറയുക, കത്തീനെ കൊണ്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നാലേ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉള്ളിലേക്ക് വരുള്ളൂ ചിക്കൻ്റെ. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് വരും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/4 കഷ്ണം ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഉറ്റിച്ചിട്ടുണ്ട്. എന്താ പറയുക, ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ മിക്സും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ചിക്കനിൽ കുഴച്ച് വെക്കണം. അപ്പോൾ മിനിമം ഒരു 1/2 മണിക്കൂറെങ്കിൽ വെച്ചാൽ അതിന് ടേസ്റ്റ് വരുള്ളൂ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. ഇനിയിപ്പം ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേന്നേ നമ്മളിത് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് വരും. ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് ഞങ്ങൾ പണ്ട് മുതലേ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു കോക്കനട്ട് ഓയിൽ വെച്ചിട്ടാണ്. MP ബ്രാൻഡിൻ്റെ കോക്കനട്ട് ഓയിലാണ്. നമ്മളവിടെ കോഴിക്കോട് രാമനാട്ടേരിയിലാണ് ഈ ഒരു ബ്രാൻഡ് നിർമ്മിച്ച് എടുക്കുന്നത് കോക്കനട്ട് ഓയിൽ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല പരിശുദ്ധമായൊരു വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇതെടുക്കാൻ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ അത് മേടിക്കുക. അപ്പോൾ ഞാനിവിടെ MPൻ്റെ കോക്കനട്ട് ഓയിലാണ് എടുത്തത്. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. ചില വെളിച്ചെണ്ണ ഒരു കറയൊക്കെ ചോദിക്കുന്ന ഒരു ഇതുണ്ടാവും, പക്ഷെ ഇതിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്തെടുക്കുന്ന എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ വെളിച്ചെണ്ണയിലാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് നമുക്കിനി ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. നമ്മളിത് അടച്ചു വെച്ച് വേവിക്കുമ്പോഴൊക്കെ ചിക്കൻ എന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും ഈ വെളിച്ചെണ്ണയിലേക്ക്. എന്നിട്ട് അതിൽ തന്നെ കിടന്ന് നന്നായിട്ട് വേവിച്ചെടുത്താൽ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഓരോന്ന് റെഡി ആകുമ്പോൾ നമ്മൾ മറിച്ചിട്ട് വേവിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്